എന്താണെന്ന് മനസ്സിലായോ? ഇത് കൂഴച്ചക്കപ്പഴത്തിന്റെ പഴുപ്പും ശർക്കര ഉരുക്കിയ പാനീയം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് മിശ്രിതാണിത്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഓൾറെഡി ചെയ്തിരിക്കുന്നതാണ് ചക്കപ്പഴ പായസം. അതായത് കൂഴച്ചക്കപ്പഴം കൊണ്ടുള്ള പായസം തയ്യാറാക്കാം. അപ്പൊ ശർക്കര ഉരുക്കി നമ്മൾ എപ്പോഴും പായസത്തിനാകുമ്പോൾ ചിരി ഇടരുത്, ഒരു കാരണവശാലും ശർക്കര ഉരുക്കി സിറപ്പ് തന്നെ ആക്കണം. ആ സിറപ്പിലേക്ക് ചക്കപ്പഴം ത്തിൻ്റെ പൾപ്പ് നമ്മൾ എടുക്കണ എങ്ങനെയാണെന്ന് കാണിച്ചിട്ടുണ്ട്. ആ പൾപ്പ് എടുത്ത് വെച്ചിരുന്നത് ചേർത്ത് മിക്സ് ചെയ്ത് മിക്സിങ് ആണ് ഇതിൻ്റെ. അപ്പൊ ഇനി അത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സായി. ഇനി ഇതിലേക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വല്പം നെയ്യ് ചേർത്തൊന്ന് ചൂടാക്കണം. സ്വല്പം നെയ്യ് ഇട്ടാൽ മതി. പിന്നെ നമുക്ക് വഴറ്റാനായിട്ട് നമ്മൾ നെയ്യ് ഇടും. വഴറ്റുക മീൻസ് കാഷ്യൂ ഒക്കെ വഴറ്റി ചേർക്കണതില്ലേ ഇതിൻ്റെ മീതെ, അതിന് വേണ്ടി. ഇപ്പം ഇത് മതി, ഇത്രയല്ലേ അളവ് നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പം എപ്പോഴും ഇങ്ങനെ ഒന്നും, അല്ലെങ്കിൽ വരിക്കച്ചക്കപ്പഴാണെങ്കിൽ വരിക്കച്ചക്കപ്പഴം വേവിച്ച് ഫ്രീസറിൽ വെക്കുക, അല്ലെങ്കിൽ കൂഴച്ചക്കപ്പഴാണെങ്കിൽ അതിൻ്റെ പൾപ്പെടുത്ത് വെക്കുക. വരിക്കച്ചക്കപ്പഴം വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ ഇങ്ങനെ ഇതായിട്ട് കിട്ടും, പൾപ്പ് പോലെ കിട്ടും. പക്ഷെ കൂഴച്ചക്കപ്പഴത്തിൻ്റെ പൾപ്പാണ് നമ്മുടെ നോട്ടത്തിൽ കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നിയത്. ഞങ്ങൾ രണ്ടും ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത് അല്ലേ. അപ്പം ഞാൻ ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞതാണ്. പിന്നെ ഓരോരുത്തർ ഒരേ സ്ഥലത്ത് ഒരേ രീതിയിലാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞില്ല ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് അപ്പം നെയ്യിട്ട് ഒന്ന് വഴന്ന് ഈ മിക്സ് ഒന്ന് വരണ്ട് കഴിയുമ്പോൾ നമുക്ക് രണ്ടാമത്തെ പാൽ ഒഴിച്ചു കൊടുക്കണം. തേങ്ങയുടെ രണ്ടാം പാൽ ഞാൻ കുറച്ച് മിക്സ് എടുത്തേക്കണോണ്ട് കുറച്ചാക്കാം തേങ്ങാപ്പാലും ചേർക്കണോളൂ. അതിൻ്റെ കറക്റ്റ് അളവ് വേണമല്ലോ. ഇപ്പം ശർക്കര എന്തോരാ ചേർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പായസമൊന്നും പോട്ടെ, പൾപ്പിന് മധുരം നന്നായിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ശർക്കര ചേർക്കാവുള്ളൂ, അല്ലെങ്കിൽ ശർക്കരയുടെ കുത്തായി പോകും കേട്ടോ. അപ്പം സ്വല്പം നമ്മൾ നെയ്യ് ചേർത്തു, ഇനിയിപ്പോൾ ഇതേ ഒരുവിധം വഴന്ന് വന്നു. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടാം പാല് തേങ്ങയുടെ അരിച്ച് വെച്ചിരിക്കുന്നതാട്ടോ തേങ്ങ ചേർത്ത് കൊടുക്കണം. രണ്ടാം പാല് ഇത് മൊത്തം ഒഴിക്കണം. ഈ രണ്ടാം പാല് കുറച്ച് മതി എന്ന് പറഞ്ഞാൽ പൾപ്പിൻ്റെ അനുസരിച്ച് തേങ്ങാപ്പാലും ശർക്കരയും ചേർക്കാവുള്ളൂ. ഇനി ഇപ്പം ഇത് ഒരു ലൂസ് ഫോമിലാവും കേട്ടോ. എന്നിട്ടത് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കണം. ഇത് എന്നിട്ട് പതുക്കെ വറ്റി വരുമ്പോൾ ഒന്നാം പാല് ചേർത്ത് നമുക്ക് ചൂടാക്കി വാങ്ങാം. ഇത് പണിയധികം ഇല്ല. മറ്റേ പരിപ്പ് പായസവും ഗോതമ്പ് പായസവും ഒക്കെ ഇട്ട് ഇളക്കം പോലെ ഇളക്കലൊന്നും അധികം ഇല്ല. ഇതിന് പൾപ്പിരിപ്പുണ്ടെങ്കിൽ സുഖമാണ്, വളരെ എളുപ്പമാണ്. എനിക്ക് ഞാൻ പറഞ്ഞില്ല എനിക്ക് കുഴച്ചക്കയുടെ പൾപ്പാണ് ഇഷ്ടം, വരിക്കച്ചക്ക കുഴപ്പമില്ല. പക്ഷെ അതിന് ഇച്ചിരി പിന്നെ വരിക്കച്ചക്ക ഇടുമ്പോൾ ഈ കടുകടുന്നൊക്കെ കടിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്താലും നല്ലതായിരിക്കും. പക്ഷെ ഇവിടെ എല്ലാവർക്കും ഉണ്ടാക്കിയിട്ട് ഇതാണ് താല്പര്യമായിട്ട് എല്ലാവരും പറഞ്ഞ നന്നായിട്ട് അങ്ങനെ ലയിച്ചു ചേരുമല്ലോ. ഇപ്പം രണ്ടാം പാലിലാട്ടോ ലയിപ്പിച്ചേക്കണത്. കുറച്ചൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ, വഴന്നല്ല ഒന്ന് റെഡിയായി വരട്ടെ. നമ്മുടെ പായസം ശരിക്കും വരട്ടണമല്ലോ. അങ്ങനെ ആയി വരുന്ന കഴിയുമ്പോൾ ഒന്നാം പാല് ചേർക്കാം. ഒന്ന് ഇത് നോക്കിക്കേ, മധുരമൊക്കെ എങ്ങനെയാന്ന് കയ്യിൽ? മധുരമുണ്ട്, ചൂടുണ്ടോ? ചൂട് അധികം ഉണ്ടാവില്ല, ചൂടുണ്ടോ? മധുരമൊക്കെ ഉണ്ട്, നല്ല മധുരം. ഇനി ഒന്നാം പാല് ചേർക്കുമ്പോൾ മധുരം കറക്റ്റ് ആയിക്കോളും. ഇപ്പോൾ മധുരം ഇച്ചിരി മുന്നിലാണ്, ഇച്ചിരി മധുരം മുന്നിലാണ് കേട്ടോ. ഒക്കെ അത് കറക്റ്റ് ആയിക്കോളും. മറ്റേ പാല് ചേർക്കാനുള്ളതല്ലേ. ഇനി ഒന്ന് റെഡിയായി വരട്ടെ കേട്ടോ, മിക്സായി വരട്ടെ. ഞാൻ സ്വല്പം നെയ്യും കൂടെ ചേർത്ത് കൊടുത്തു, കാരണം വരട്ടി വരുമ്പോൾ ഇച്ചിരി നെയ്യുടെ സ്വാദ് കുറവ് പോലെ തോന്നി. പായസത്തിന് എപ്പോഴും നെയ്യ് മസ്റ്റ് അല്ലേ. അപ്പം അതുകൊണ്ടൊരു സ്വല്പം, അത് ഞാൻ പറഞ്ഞില്ല, അതൊക്കെ ഓരോരുത്തൊക്കെ എങ്ങനെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. ഇന്ന ഇതൊന്നില്ല, നെയ്യുടെ അധികം ടേസ്റ്റ് ആവാതിരിക്കുക, എന്നാൽ ടേസ്റ്റ് വേണം താനും അല്ലേ. അങ്ങനെ ഇനിയിപ്പോൾ ഏതാണ്ട് കുറച്ചൊന്ന് വെച്ച് നമുക്ക് ഒന്നാം പാല് ചേർക്കണം. അതുകൊണ്ട് കുറുകി കുറുകി വന്നുണ്ടല്ലേ. ഈ പാകം ദേ, ഈ പാകത്തിന് വരണ്ടാ മതി. ദേ ഞങ്ങൾ എടുക്കണ പാകാട്ടോ. ദേ ഒത്തിരി കുറുകിപ്പോയാൽ ഇരുന്നും പായസം കുറുകും, ചൂടാറുമ്പോഴത്തേക്ക് അപ്പം തീരെ കട്ടയായിട്ടിരിക്കും. അപ്പം ഈ പാകത്തിന് ഒന്നാം പാല് ചേർത്ത് കൊടുക്കണം. ദേ ഒന്നാം പാല്, നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കണം. ചൂടുള്ളതുകൊണ്ടേ
ഗന്ധം. ഞങ്ങള് ഒന്നാം പാല് ചേർക്കാം. ചേർത്ത് മൊത്തം മിക്സാക്കി. ഇനി ഒരു സ്വല്പം ഏലക്ക ചതച്ചതും ജീരകം ഞാൻ ചേർത്തില്ല കേട്ടോ. ജീരകം ആർക്കും വേണ്ട എന്ന് പറഞ്ഞാൽ ഇട്ടില്ല. ഏലക്ക ചതച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കും ഒരു പൊടിക്ക് സ്മെല്ലിന് വേണ്ടി. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. വാങ്ങി വെച്ചാൽ ചെന്ന ചെയ്യണ്ടെന്ന് വെച്ചാൽ ഉണ്ട്. ഇപ്പോഴേക്കും വെള്ളും ഒപ്പം ഇരിക്കുള്ളൂ, കിസ്മിസ് ഒക്കെ തീർന്നു. അപ്പൊ അത് വഴറ്റി ചേർക്കാം നെയ്യില കേട്ടോ. കൺസിസ്റ്റൻസി നോക്കിക്കോ. മാണിക്കരുത്, എങ്ങനെ വെച്ച് കാണിച്ചത്. ഫേവറേറ്റ് അല്ലേ, പിന്നെ അടിപൊളി പായസം. ഇട്ടേ അല്ലെങ്കിൽ കൂടുതൽ ഞാൻ പറഞ്ഞില്ലേ കുറേ പോവും. ഒരുപാട് കട്ടയായി ഇരിക്കുമ്പോ പിന്നെ നമുക്ക് അടുപ്പന്ന് മാറ്റാട്ടോ. ചൂടോടുകൂടി അല്ലെങ്കിൽ പിന്നെ പ്രശ്നം. ഇങ്ങോട്ട് മാറ്റി വെച്ചു വഴറ്റി ചേർക്കാം നമുക്ക്. അപ്പൊ ഞങ്ങളിതേ പായസം വെച്ച് വാങ്ങി. ഇനി സ്വല്പം നെയ്യ് തവയിലിട്ടു. അത് ഫ്രിഡ്ജിലിരുന്നാട്ടോ മെൽറ്റായി വരാൻ താമസം. കട്ട പോലെ ഇരിക്കുന്നത്. എന്നിട്ട് നമുക്കിത് ഈ കാഷ്യുവാണ് ഇരുന്നത്. കാഷ്യും കിസ്മിസും ഇല്ല കസ്റ്റഡിയിൽ. പിന്നെ എള്ളുണ്ട്, അതും ചേർക്കാം കേട്ടോ. എല്ലാം സ്റ്റോക്ക് തീർന്നോണ്ടിരിക്കുവല്ലേ ഓരോന്നും. അപ്പൊ നമുക്ക് ആദ്യം കാഷ്യു ഇടാം. കാഷ്യുവിനെ മൂപ്പ് കൂടുതലത്. കാഷ്യു ഒരുവിധം ലൈറ്റ് ബ്രൗൺ ആയി തുടങ്ങി. എള്ളു ചേർക്കുവാണേ. എള്ളു ചേർത്തേച്ച് കാണണ്ട, ഇങ്ങനെ ഇടാ. ഇനിയിപ്പോ രണ്ടും കൂടെ അങ്ങ് മൂത്ത് കഴിയുമ്പോ പായസത്തിലേക്ക് ചേർത്താ മതി. അതോടുകൂടി പരിപാടി കഴിഞ്ഞു. പായസ പരിപാടി കഴിഞ്ഞു അല്ലേ. നല്ല ബ്രൗൺ കളർ മതി. ഇത്രയും മതി, അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോയിക്കോളൂ. ഒഴിക്കുവാണേ, നെയ്യാണ്. അതും കൂടെ അങ്ങ് ഒഴിക്കൂ കേട്ടോ, ടേസ്റ്റ് കിട്ടിക്കോട്ടെ. നെയ്യാണ്, നെയ്യ് പായസത്തിന് സ്വല്പം കുറവാ ചേർത്തത്. കാരണം വഴറ്റിയപ്പോ ഞാൻ ഇച്ചിരി നെയ്യ് കൂടുതൽ ചേർത്തിട്ടുണ്ട്. അത് നമുക്ക് അങ്ങ് മിക്സ് ആക്കാം. അപ്പൊ നെയ്യുടെ നല്ല സ്വാദ് വരും. നിങ്ങൾക്ക് അൺഇമാജിനബിൾ ആയിട്ടുള്ള ടേസ്റ്റ് ആണ് ഇതിനകത്ത്. അത്ര ഗംഭീര ടേസ്റ്റ് ആണ്. ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതേ നിങ്ങൾ ഉണ്ടാക്കോളൂ, ഉറപ്പാണ്. വളരെ എളുപ്പമാണ്, അതെ, രുചികരവുമാണ്, രുചിയുമാണ്. ഈ ചക്കയൊക്കെ പാഴായി പോകാതെ ഇച്ചിരി മെനക്കേടാണ് പൾപ്പ് എടുക്കണതെങ്കിലും പൾപ്പെടുത്ത് ഫ്രീസറിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇല്ലാത്ത സമയങ്ങളിലൊക്കെ നമുക്ക് ഉണ്ടാക്കാം. പിള്ളേർക്കും ഒക്കെ ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി പായസം അല്ലേ. ഇപ്പൊ എങ്ങനെ ചെയ്യാം അല്ലേ. അതെ, ഞാൻ പറഞ്ഞു മിക്സിങ് കേട്ടോ. നമുക്കങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇത് കണ്ടിട്ട് കൊതി വരുന്നവരാരൊക്കെയാ താഴെ കമന്റ് ബോക്സിൽ കമന്റ് അറിയിക്കട്ടോ. കൊതിപ്പിക്കുവാണല്ലോ എന്നൊക്കെ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിക്കേണ്ട. എന്ത് ചെയ്യാനല്ലേ, ഞങ്ങൾ ഉള്ളത് വെച്ച് പുറത്തേക്കും പോക്കില്ലാത്തോണ്ട് ഓരോ ഐറ്റംസ് തട്ടിക്കൂട്ടണം അല്ലേ. ഓരോന്ന് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കണത് വെച്ച് ഓരോന്ന് ചെയ്യണതാ. പിന്നെ കടയൊക്കെ തുറക്കണ ദിവസം പോയാണ് സാധനങ്ങൾ എടുക്കണത്. ഗംഭീരാണ് കേട്ടോ, ഗംഭീരം. സംതിങ് ഓസം.